ജാതി സെൻസസ് നടപ്പാക്കുമെന്നുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുമായി കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ എന്നീ അഞ്ച് തത്വങ്ങളിലൂന്നിയാണ് പ്രകടന പത്രിക. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 1,00,000 രൂപ ധനസഹായം നൽകുമെന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1,000 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നും വാഗ്ദാനം. ആർ അച്യുതൻ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, അല്പസമയം മുൻപാണ് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും, അതായത് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഖർഗെ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രകടന പത്രിക പുറത്തിറക്കിയത്. പ്രധാന ആകർഷണം എന്താണ് ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ? പ്രവിത, ഈ കഴിഞ്ഞ 5 നിയമസഭാ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ കോൺഗ്രസ് പറഞ്ഞൊരു കാര്യമാണ്, ഈ OBC സംവരണം അത് രാജ്യത്ത് കൊണ്ടുവരും, അതിന് ജാതി സെൻസസ് നടപ്പിലാക്കുമെന്നുള്ളത്. ഇത് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് തന്നെ നടപ്പാക്കുമെന്നായിരുന്നു കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമായും ഉയർത്തിയ പ്രചരണ വാക്യം. അത് തന്നെയാണ് ഈ പ്രകടന പത്രികയിൽ ആദ്യം തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് ഡേറ്റയുടെ, അതായത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഈ ജാതി സെൻസസ് നടപ്പാക്കും. മാത്രമല്ല, ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക്, ജോലികൾക്ക് 10% സംവരണം കൊണ്ടുവരും. അത് ജാതി സമുദായ വിവേചനമില്ലാതെ തന്നെ നടപ്പാക്കുമെന്ന് കൂടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ എന്നീ 5 തത്വങ്ങളിൽ ഊന്നിയാണ് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. പാവപ്പെട്ട കുടുംബങ്ങൾക്ക് 1,00,000 രൂപ ധനസഹായമായി നൽകും. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജോലികളിലെ, അവിടെ കരാർ അടിസ്ഥാനത്തിൽ എടുക്കുന്ന അത്തരം രീതികൾ കോൺഗ്രസ് നിർത്തലാക്കും. അവിടെയെല്ലാം സ്ഥിര നിയമനത്തിലേക്ക് മാറുന്ന തരത്തിലേക്ക് നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് മിനിമം കൂലി 400 ഉയർത്തും എന്നുകൂടി പ്രകടന പത്രികയിൽ പറയുന്നു. ഇനി പാഠ്യ പദ്ധതികളിൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ജീവിതങ്ങളും അവരുടെ ഈ ഒരു പ്രവർത്തനങ്ങളും ഇടപെടലും എല്ലാം തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തും. അതിനപ്പുറത്തേക്ക് വരുമ്പോൾ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ ജാതി സെൻസസ് ഉറപ്പായി നടപ്പിലാക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ഭരണഘടന ഉറപ്പു നൽകുന്ന സാമൂഹ്യ നീതി കൊണ്ടുവരും. നിർത്തലാക്കിയ മൗലാന ആസാദ് സ്കോളർഷിപ്പുകൾ പുനഃസ്ഥാപിക്കുമെന്നും ഈ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് പൊതുഗതാഗതത്തിലുണ്ടായിരുന്ന യാത്രാ ഇളവുകൾ, നിലവിൽ ആ യാത്രാ ഇളവുകൾ ഇല്ല, അതും കൂടി പുനഃസ്ഥാപിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. മറ്റൊന്ന്, സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ്, അത് 1,000 രൂപയായി വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ മറ്റൊരു വാഗ്ദാനം. കൂടാതെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, അത് കൂടുതൽ മാറ്റങ്ങൾ വരുത്തി, അവയുടെ ഫെസിലിറ്റി അടക്കം അതിലെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്നുള്ളതും പറയുന്നുണ്ട്. ഗ്രാമീണ മേഖലകളിൽ സേവനം ചെയ്യുന്ന ഡോക്ടർമാരുടെ അലവൻസ് അത് ഇരട്ടിയാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. എല്ലാ ജില്ലകളിലും ഒരു സർക്കാർ മെഡിക്കൽ കോളേജും ആശുപത്രിയും സ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. പൊതുജന ആരോഗ്യ കേന്ദ്രങ്ങളിൽ ആരോഗ്യ പരിരക്ഷ അത് പൂർണ്ണമായും സൗജന്യമാക്കുമെന്നുള്ളത് കൂടി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിയമങ്ങൾ കൊണ്ടുവരുമെന്നുള്ളത് കൂടി കോൺഗ്രസ് ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. അത് കേരളത്തിൽ തന്നെ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അത്തരമൊരു സാഹചര്യം ഉണ്ടായതാണ്. അപ്പോൾ ആ ഒരു ഡോക്ടർമാരുടെ സുരക്ഷ അത് ഉറപ്പാക്കാൻ നിയമം കൊണ്ടുവരും. ഒരുപാട് വാഗ്ദാനങ്ങളുമായാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തെത്തുന്നത്. ജാതി സെൻസസ് നടപ്പാക്കുമെന്നത് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളുമായാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. സമത്വം, യുവാക്കൾ, സ്ത്രീകൾ, അങ്ങനെ 5 തത്വങ്ങളിൽ ഊന്നിയാണ് പ്രകടന പത്രിക. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഒപ്പം മല്ലികാർജ്ജുൻ ഖർഗെ, ചിദംബരം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.